നമസ്കാരം, എവർക്കും ജി കെ ബെറ്റാസിലേക്ക് സ്വാഗതം. നമസ്കാരം, ഞാൻ സനിൽ. ഞാൻ തൃശ്ശൂരാണ് എൻ്റെ സ്ഥലം. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു ജി കെ ബെറ്റാസ്. ഞാൻ മെയിനായിട്ട് ഈ ബെറ്റാസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഈ ഇത് ചെയ്യണത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫാമിനെ പരിചയപ്പെടുത്താൻ, അതായത് ജി കെ ബെറ്റാസ് എന്ന് പറഞ്ഞ ഫാം എന്താണ്, അവിടുത്തെ ഫിഷസ് ഇതെല്ലാം പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ. ഇനിയുള്ള വീഡിയോസ് എന്ന് പറയുന്നത് ഈ ജി കെ ബെറ്റാസിൻ്റെ, അതായത് ഞാൻ പറയണത് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, ജി കെ ബെറ്റാസിൽ എങ്ങനെ ബ്രീഡ് ചെയ്യണം, ജി കെ ബെറ്റാസിൻ്റെ ഫുഡ് എന്തൊക്കെ, ജി കെ ബെറ്റാസ് പ്രൈസിനെ വളർത്തുന്നത്, ജി കെ ബെറ്റാസിൻ്റെ ഈ ഫിഷസിനെ ക്വാളിറ്റി മെയിൻറ്റെയിൻസ്, ഇതെല്ലാം ഓരോ സ്റ്റെപ്പായിട്ട് ഓരോ വീഡിയോസായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾക്ക് അറിയാത്തത് എന്താണ്, അല്ലെങ്കിൽ ജി കെ ബെറ്റാസ് എന്താണ് അറിയേണ്ടത്, അത് നിങ്ങൾക്ക് തുറന്ന് പറയാനും നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഈ യൂട്യൂബ് ഞാൻ ഇപ്പോൾ ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫാമിലേക്ക് സ്വാഗതം. തൃശ്ശൂർ കുന്നോളത്ത് വൈശ്ശേരി, കിഴൂർ വൈശ്ശേരിയിലാണ് എൻ്റെ വീട് നിൽക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. വീട്ടിൽ തന്നെയാണ് ഫാം ചെയ്യണത്. വീടിൻ്റെ മുകളിലും സൈഡിലൊക്കെ ആയിട്ടാണ് നമ്മുടെ ഫാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഗ്രോ ടാങ്ക് അല്ലെങ്കിൽ നമ്മൾ ഫിഷിനെ വളർത്തിയെടുക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലാണ്. ഫ്രിഡ്ജ് ബോക്സിൽ ഫ്രൈസിനെയും അഡൽട്ടിനെയും എല്ലാം നമ്മൾ ഒരുപോലെ കീപ്പ് ചെയ്യണത് ഫ്രിഡ്ജ് ബോക്സിലാണ്. അതാണ് നമ്മുടെ പ്രൈസസിനൊക്കെ കിടക്കുന്നത്. ഓൾറെഡി കാണില്ല, നല്ല പ്രൈസാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു സെക്ഷൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇവിടെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ സൈഡ് മൊത്തം ജ്യൂസിനെ അരച്ച് വെച്ചിട്ട് അവിടെയാണ് നമ്മൾ വീടിൻ്റെ ഈ സൈഡിലും അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡിലാണ് നമ്മൾ മൊത്തം ജ്യൂസ് വെച്ചിട്ട് ഇവിടെയാണ് നമ്മൾ ഫിഷിനെ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ട് പ്ലക്കാർഡ്സ് വെറൈറ്റീസാണ്. അതിൽ അവതാർ, ബ്ലൂ ബ്ലാക്ക് അവതാർ, ABC ഗോൾഡ്, അവതാർ കോപ്പർ ഗോൾഡ്, പിന്നെ മറ്റേ മൾട്ടി ഗാലക്സി, എൽബോയ്, ഒരുവിധ കുഴപ്പമില്ലാത്ത സ്ട്രെയിൻസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നത് ഇന്തോനേഷ്യ, തായ്ലാൻഡ്, വിയറ്റ്നാം ഇന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് ഫിഷസ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നടത്ത് ഒരു ഇവിടെ കാണുന്ന റീസെല്ലേഴ്സിൻ്റെയോ മറ്റുള്ളൊരു വീഡിയോ കണ്ടിട്ടല്ല നമ്മൾ ഇത് എടുക്കുന്നത്. നമ്മൾ സ്ട്രേറ്റ് അവിടുത്തെ ബ്രീഡർ, ഇന്നിപ്പോൾ ഒരു മൾട്ടി ഗാലക്സി ആണ് അല്ലെങ്കിൽ അവതാറാണ്, ഏതാണ് ഐറ്റം ചെയ്യണത്, അവിടുത്തെ ബ്രീഡറുടെ ഏറ്റവും ബെസ്റ്റ് ഏത് ബ്രീഡറാണോ അവിടെ ഏറ്റവും ബെസ്റ്റായിട്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണത്, അവരുടെ ഐറ്റം നമ്മൾ അവരുടെ പ്രൊഫൈലിൽ ചെക്ക് ചെയ്തിട്ട് അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരുടേതാണ് നമുക്ക് സ്ട്രേറ്റ് ഷിപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാൻ പറ്റുന്നതായിരിക്കണം. ഞാനിപ്പോൾ അടുത്തായിട്ട് യെല്ലോ ബേസ് മൾട്ടിയുടെ ഒരു കോൺ ബെറ്റ അവിടെ തന്നെ തായ്ലൻഡിൽ വെച്ചിട്ട് ഏറ്റവും ടോപ്പ് ബ്രീഡറായി കോൺ ബെറ്റയുടെ ഒരു ഫിഷ് ഒരു പേരെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരു ഇതെല്ലാം നമ്മൾ ചെയ്യണത് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഉള്ളത് ആരാണോ ചെയ്യുന്നത് അവരുടെ ഫിഷാണ് നമ്മളിവിടെ സ്ട്രേറ്റ് ഇമ്പോർട്ടഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെന്ന് പറയുന്നത് എല്ലാവരും എടുക്കുന്നൊരു മെത്തേഡ് കൂടെ അല്ല നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടാറ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നൊരു മെത്തേഡും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം കാണിച്ചു തരാം. അതായത് എല്ലാവരും ടാങ്ക് പണിയാൻ പറഞ്ഞത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ടാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെർട്ടിക്കൽ ടൈപ്പ് ടാങ്കാണിത്. ഇതിപ്പോൾ ഞാൻ ചെയ്തതെന്ന് പറയുന്നില്ല, ശരിക്കും ഒരു തായ്ലൻഡ് മെത്തേഡാണ്. പക്ഷെ നമുക്കൊരു ഫ്രണ്ട് തായ്ലൻഡിലത്തെ ഒരു ബ്രീഡർ പറഞ്ഞൊരു കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഇങ്ങനത്തെ ഹൊറിസോണ്ടലായിട്ടുള്ള വെർട്ടിക്കലായിട്ടുള്ള ടാങ്കിൽ റീൽസ് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ നമുക്ക് ഫോൺ ഷെയ്ക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് എൻ്റെ തന്നെ വീഡിയോ എടുത്തിട്ട് നമുക്ക് നോക്കാം.
സെക്ഷൻ. ഇത് കുറവാണ്. നമ്മളിപ്പോൾ കുറേ നമുക്ക് ഇനിയും ബോട്ടിൽ ചെയ്യാൻ കിടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഉള്ളത് ഇപ്പോൾ ഈ ഭാഗത്ത് ഒതുക്കി വെച്ചിരിക്കണമെന്ന് മാത്രം. ഇവിടെയാണ് നമ്മൾ ബോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫിഷസിനെ. ഇത് എല്ലാവർക്കും ഡൗട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൽമണ്ട് ലീഫ് ഇട്ട് വെച്ചിട്ടുണ്ട് എല്ലാത്തിലും. ആൽമണ്ട് ലീഫ് ഇട്ട് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ഫിഷസിന് നല്ല രീതിക്കുള്ള മ്യൂട്ടേഷൻ കാര്യങ്ങൾ വരണം വെച്ചെങ്കിൽ അതിന് ആൽമണ്ട് ലീഫ് ഒരു നല്ലൊരു ഭാഗമാണ്. ഇതാണ് നമ്മൾ ബോട്ടിലിങ് ചെയ്യണത്. ബോട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൽമണ്ട് ലീഫ് ഇട്ടുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ഫിഷസിൻ്റെ സ്ട്രെസ്സ് ഒരുപാട് മാറി കിട്ടും. പിന്നെ അത് മാത്രമല്ല അവർക്ക് വേണ്ട മ്യൂട്ടേഷൻസ് എല്ലാം ഇതിൽ ഈ ആൽമണ്ട് ലീഫ് കൂടെ ഉണ്ടാവും. നമ്മൾ ബോട്ടിൽ എല്ലാത്തിലും ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഇത്ര ബൾക്ക് ബോട്ടിൽ വേണമെന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത്, ഞാനൊരു ഫുൾ ടൈം ബ്രീഡറാണ് വെച്ചാൽ ഞാൻ ഹോൾസെയിൽ എല്ലാം മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നമ്മുടെ റീറ്റെയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഹോൾസെയിൽ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരിക്കലും നടക്കില്ല. നമുക്ക് അത് 1-2 പണിക്കാരുണ്ട് വെച്ചാൽ ഹോൾസെയിൽ കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പറയുന്നത് നമുക്ക് ബോട്ടിൽ ചെയ്യണത് ഇന്ന ബോട്ടിൽ എന്നില്ല. മിഠായിടപ്പം ഉണ്ട്, നമ്മുടെ 2 ലിറ്ററിൻ്റെ വെള്ളം കുപ്പിയുണ്ട്, സാധാ 1 ലിറ്ററിൻ്റെ വെള്ളം കുപ്പിയുണ്ട്. ഇതിലെല്ലാം ബോട്ടിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ബോട്ടിൽ ചെയ്യണത് എന്തിലാന്നല്ല, അവർക്ക് വേണ്ട വാട്ടർ ചേഞ്ച്, അവർക്ക് വേണ്ട വെള്ളത്തിൻ്റെ ക്വാളിറ്റി, അവർക്ക് വേണ്ട ഫുഡ്, ഇതെല്ലാം കൊടുത്താലും നമ്മൾ മെയിനായിട്ട് അവരുടെ ക്വാളിറ്റി അതെന്ന് വെച്ചാൽ അവരുടെ ആക്റ്റീവ് എല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഞാനൊരു 3 കൊല്ലമായിട്ട് ഇപ്പോൾ ഈ ഫീൽഡിലുണ്ട്, ബെറ്റ ഫീൽഡിൽ ഫുൾ ടൈം ഒരു ബ്രീഡറാണ്. നമുക്ക് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യണത് ഇമ്പോർട്ടഡ് ആയിട്ടാണ് മെയിനായിട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ പേരിൽ സ്ട്രൈറ്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോർമലായിട്ട് നാട്ടിൽ നിന്ന് എടുത്തിട്ട് ചെയ്യണത് വളരെ കുറവാണ്. നമ്മൾ ഇവിടെ ഇന്തോനേഷ്യ, തായ്ലൻഡ്, വിയറ്റ്നാം അവിടെ നിന്ന് നമുക്ക് സ്ട്രൈറ്റ് ഷിപ്മെൻ്റാണ് വരുന്നത്. നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യണത് ഈ സെയിൽ അലച്ചെങ്കിൽ നമ്മുടെ ഫിഷസിനെ കൂടുതൽ കാണിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. നമ്മുടെ പുതിയ വരുന്ന അപ്ഡേഷൻസ്, പ്രൈസ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ അറിയാവുന്നവർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു ഫുൾ ടൈം ബ്രീഡറാണ്. ഈ വെറ്റ ഫാമിങ്ങിൽ ഞാനൊരു ഫുൾ ടൈമറായിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ തന്നെ എനിക്ക് കറക്റ്റായിട്ടുള്ള റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. കറക്റ്റായിട്ട് റീപ്ലൈ എന്നല്ല, ഒരുപാട് ഫിഷസ് എൻ്റെ കയ്യിലുണ്ടായിട്ടും അതിൻ്റെ അപ്ഡേഷൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഫിഷസിനെ അവർക്ക് കൊടുക്കാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല. ആ ഒരു സമയത്ത് എനിക്ക് നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ എങ്ങനെ എന്നെ കൊണ്ട് സാധിക്കുന്നത് എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ശരിക്കും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഡൗട്ട്സ് സെയിം ഡൗട്ട്സ് തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ ഞാനെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു വീഡിയോ ആയിട്ട് യൂട്യൂബിൽ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനും മനസ്സിലാക്കാനും കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പോൾ അത് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓരോരോ എപ്പിസോഡായിട്ടോ അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങളായിട്ടും ഞാൻ അതെന്തായാലും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ കാണിച്ചിരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഫാമിലി വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞത് നമ്മുടെ ബെറ്റ ഫിഷിൻ്റെ കണ്ടീഷനിങ്, അതായത് ബെറ്റ ഫിഷിൻ്റെ ബ്രീഡിങ്, അത് GK ബെറ്റാസ് എങ്ങനെ കണ്ടീഷൻ ചെയ്യണം, എങ്ങനെ രീതിയിൽ ബ്രീഡ് ചെയ്യണം, അതിൻ്റെ ബ്രീഡിങ് ചെയ്യാനുള്ള വെള്ളം, അതിൻ്റെ ബ്രീഡിങ് ബോക്സ്, ഇതെല്ലാം ഒരുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ഈ വീഡിയോയിൽ ഒരുപാട് അപാകതകളുണ്ട്, അത് നിങ്ങളെല്ലാം ക്ഷമിക്കുന്നത് വിചാരിക്കണം. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാവരും അടുത്ത വീഡിയോസും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ബെറ്റ ഫാമിങ്ങിലുള്ള എല്ലാവർക്കും ഈ അറിവ് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.